മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണ്. കോൾഡ് ഡ്രിഫ്റ്റ് കഫ് സിറപ്പ് നിർദ്ദേശിച്ച ഡോക്ടറെ അറസ്റ്റ് ചെയ്തു. നിയമവിരുദ്ധമായ മരുന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് നടപടി. മരുന്ന് നിർമ്മിച്ച തമിഴ്നാട്ടിലെ ശ്രേഷൻ ഫാർമസ്യൂട്ടിക്കലിനെതിരെയും കേസെടുത്തു. ഇതിനിടെ കോൾഡ് ഡ്രിഫ്റ്റ് കഫ് സിറപ്പിന്റെ വിൽപ്പന കേരള, മധ്യപ്രദേശ് സർക്കാരുകൾ നിരോധിച്ചു. തെലങ്കാന സർക്കാരും സിറപ്പ് ഉപയോഗിക്കുന്നത് അടിയന്തരമായി നിർത്തണമെന്ന് നിർദ്ദേശിച്ചു. കഫ് സിറപ്പ് കുടിച്ച് മരിച്ച കുട്ടികളുടെ ആകെ എണ്ണം 18ആയി. അജയ് സുധാ ബിജു നമുക്കൊപ്പം കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അജയ്, രാജ്യത്തെ ഒന്നാകെ ഞെട്ടിപ്പിച്ച ഒരു വിഷയമായിരുന്നു ഇത്. 18 കുഞ്ഞുങ്ങളുടെ ജീവനാണ് ഈ കഫ് സിറപ്പ് കുടിച്ചതിലൂടെ നഷ്ടമായത്. ഇപ്പോൾ ഈ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് നിയമ നടപടികൾ മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ മാർക്കറ്റിലുള്ള ഈ മരുന്നുകളൊക്കെ തിരികെ പിൻവലിക്കാനുള്ള നടപടികൾ എടുത്തിട്ടുണ്ടോ ബന്ധപ്പെട്ട അധികാരികൾ? ആര്യ, വിവിധ സംസ്ഥാനങ്ങളിലായി അതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനോടകം തന്നെ തെലങ്കാന സർക്കാർ മരുന്ന് ഉപയോഗിക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മരുന്ന് എന്നാൽ നിരോധിച്ചിട്ടില്ല. ഇതുവരെ നിരോധനം വന്നിട്ടുള്ളത് കേരളം, മധ്യപ്രദേശ്, അതുപോലെ തന്നെ രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലാണ്. രാജസ്ഥാൻ, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലാണ് ഈ മരുന്ന് ഉപയോഗിച്ച ആകെ 18 കുട്ടികൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മധ്യപ്രദേശിലെ 14ഉം രാജസ്ഥാനിലെ 4 കുട്ടികളും ഉൾപ്പെടെ 18 കുട്ടികളാണ് മരിച്ചത്. ഗുജറാത്ത് സർക്കാരും ഈ മരുന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നും ഈ മരുന്നിൻ്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കേരളത്തിൽ ഈ മരുന്ന് എത്തിച്ചിരുന്നുവെങ്കിലും ഇതിൻ്റെ മറ്റ് സാമ്പിളുകളൊന്നും വിൽപ്പന നടത്തിയിട്ടില്ലെന്നതാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാലും ആരോഗ്യവകുപ്പ് കനത്ത ജാഗ്രത തുടരുകയാണ്. തെലങ്കാനയിൽ എന്നാൽ ഈ മരുന്നിൻ്റെ ചില സാമ്പിളുകൾ അത് വിൽപ്പന പോയിട്ടുണ്ട്, പലർക്കും നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മരുന്നുകൾ പിൻവലിക്കാനും കർശനമായിട്ടുള്ളൊരു ജാഗ്രത തുടരാനും അവിടുത്തെ സർക്കാർ നടപടിയെടുത്തിട്ടുണ്ട്. നിരീക്ഷണം പല മെഡിക്കൽ സ്റ്റോറുകളിലും ഉൾപ്പെടെ ഈ നിരീക്ഷണം ശക്തമാക്കാനാണ് നടപടികൾ നിലവിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഡോക്ടറെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഈ സംഭവത്തിലെ ഏറ്റവും പുതുതായിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഡോക്ടറായിട്ടുള്ള പ്രവീൺ സോണിയാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. നിയമവിരുദ്ധമായി മരുന്ന് നിർദ്ദേശിച്ചതിനാണ് നടപടി എടുത്തിട്ടുള്ളത്. ഇദ്ദേഹം ചിന്ദ്വാര പരാസിയ ആശുപത്രിയിൽ ചികിത്സിക്കുന്ന ഡോക്ടറായിരുന്നു. ഈ മരുന്നിൻ്റെ നിർമ്മാതാക്കളായിട്ടുള്ള തമിഴ്നാട്ടിലുള്ള ഒരു ഫാർമസ്യൂട്ടിക്കലായിട്ടുള്ള ശ്രേസണിനെതിരെ ഇപ്പോൾ നിലവിൽ നിയമ നടപടി മധ്യപ്രദേശ് സർക്കാർ എടുത്തിട്ടുണ്ട്. മധ്യപ്രദേശിൻ്റെ നിർദ്ദേശപ്രകാരം തമിഴ്നാട് സർക്കാർ ഈ ശ്രേസൺ ഫാർമസ്യൂട്ടിക്കലിനെതിരെ പ്രത്യേക അന്വേഷണം നടത്തുകയും ഇവിടെയുള്ള മരുന്നിൻ്റെ സാമ്പിളുകൾ അത് ചെന്നൈയിൽ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഈ പരിശോധനയെ തുടർന്ന് മനുഷ്യ ശരീരത്തിന് കേടായിട്ടുള്ള പല പദാർത്ഥങ്ങളും, പ്രധാനമായിട്ടും 48.6% ഡൈത്തിലീൻ ഗ്ലൈക്കോൾ ഇത് ഈ മരുന്നിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇത്രയധികം അളവിൽ ഈ മരുന്നിന് ചേർക്കുന്നത് അത് മനുഷ്യ ശരീരത്തിന് കേടാണെന്നുള്ളതാണ് ലബോറട്ടറിയുടെ കണ്ടെത്തൽ. ഇതനുസരിച്ച് ഈ റിപ്പോർട്ട് നേരെ മധ്യപ്രദേശിൽ എത്തിയതിനെ തുടർന്ന് ഈ ഫാർമസ്യൂട്ടിക്കലിനെതിരെ മധ്യപ്രദേശ് സർക്കാർ കേസെടുത്തിട്ടുണ്ട്. തമിഴ്നാടും ഈ ഫാർമസ്യൂട്ടിക്കലിനെതിരെ നിലവിൽ നടപടി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ മരിച്ച കുട്ടികൾക്ക് 4 ലക്ഷം രൂപ ധനസഹായം മധ്യപ്രദേശ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ചവരെല്ലാവരും കുട്ടികളാണ്. 2 വയസ്സുള്ള ഒരു കുഞ്ഞുൾപ്പെടെയാണ് ഈ മരിച്ച 18 പേരിനകത്ത് ഉൾപ്പെടുന്നത്. അജയ് സുധാ ബിജു ആണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. മറ്റു വാർത്തകളിലേക്ക് എത്തുമ്പോൾ ഒരു ചെറിയ ഇടവേള.